ഹായ് ഫ്രണ്ട്സ്, അവർ ഫാമിലിയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നല്ലോ അല്ലേ? ഞങ്ങളിടുന്ന വീഡിയോസൊക്കെ കാണാറുണ്ടല്ലോ, പച്ചക്കറി തോട്ടത്തിലെ വളപ്രയോഗങ്ങളും. അതുമാത്രമല്ല, കൃഷിയിലെ വരുന്ന കീടങ്ങളെ നശിപ്പിക്കുന്നതിനുള്ള ടിപ്സുകളും, പിന്നെ ക്രാഫ്റ്റ് വർക്ക്, ഡിസൈൻ വർക്ക്, അങ്ങനെ എല്ലാം ഉൾപ്പെടുത്തിയിട്ടാണ് വരുന്നത്. ഇതിൻ്റെ കൂടെ തന്നെ എന്ത് ചെയ്യുന്നു, റെസിപ്പീസും വരുന്നുണ്ട്. ടേസ്റ്റി ആയിട്ടും നിങ്ങൾക്ക് ചെയ്യാൻ ഈസി ആയിട്ടുള്ള റെസിപ്പീസ് എല്ലാം വരുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ എന്ത് ചെയ്യണം, ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾ അഭിപ്രായങ്ങളെല്ലാം കമൻറ്റിൽ കൊടുക്കണം, ലൈക്ക് ചെയ്യണം. അതുമാത്രമല്ല, നിങ്ങളുടെ ഫ്രണ്ട്സ് റിലേറ്റീവ്സിനെല്ലാം ഷെയർ ചെയ്ത് കൊടുക്കണം. എന്നിട്ട് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണം. ഇനി ഞാൻ ഇന്ന് വന്നിരിക്കുന്ന റെസിപ്പി എന്ന് പറയുന്നത് കോക്കനട്ട് കുക്കീസിൻ്റെ റെസിപ്പിയാണ്, തേങ്ങാ വെണ്ണ എന്ന് പറഞ്ഞിട്ട്. അത് പല വെറൈറ്റി രീതിയിൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ ഒരു രീതിയിൽ ചെയ്യുന്നതാണ്. ഇപ്പോൾ സാധാരണ നമ്മുടെ ബേക്കറികളിലെല്ലാം കാണാൻ പറ്റുന്ന ആ ഒരു കോക്കനട്ട് കുക്കീസിൻ്റെ റെസിപ്പിയാണ് ഞാനിതിൽ ഇടുന്നത്. ഇൻഗ്രീഡിയൻസിലേക്ക് പോകാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇവിടെ എടുത്തു വച്ചിരിക്കുന്നത് ഒരു കപ്പ് മൈദ എടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് ഒരു കപ്പ് അതേ കപ്പളവിൽ തന്നെ, ഇപ്പോൾ നമ്മൾ ഏത് കപ്പാണ് എടുക്കുന്നത് ആ അളവിൽ തന്നെ എല്ലാ ഇൻഗ്രീഡിയൻസും എടുത്താൽ മതി. അപ്പോൾ ഒരു കപ്പളവിൽ എന്ത് ചെയ്യുന്നു, മൈദ എടുത്തിരിക്കുന്ന അതേ കപ്പളവിൽ തേങ്ങ ചുരകിയത് എടുത്തിട്ടുണ്ട്. അതിൽ അരക്കപ്പ് പഞ്ചസാര, പിന്നെ കാൽ കപ്പ് നെയ്യോ ബട്ടറോ ഉണ്ടെന്നുണ്ടെങ്കിൽ ഉരുക്കിയത് എടുക്കാം, അല്ലാന്നുണ്ടെങ്കിൽ വെജിറ്റബിൾ ഓയിൽ, മണമൊന്നുമില്ലാത്ത വെളിച്ചെണ്ണ എടുക്കണ്ട, അല്ലാതെ മണമില്ലാത്ത വെജിറ്റബിൾ ഓയിൽ എടുക്കാം. പിന്നെ രണ്ടോ മൂന്നോ ടേബിൾ സ്പൂൺ പാൽ. ഇത് വെള്ളം ചേർത്തിട്ടല്ല നമ്മൾ കുഴച്ച് റെഡിയാക്കുന്നത്. അപ്പോൾ പാലിൻ്റെ അളവ് ചിലപ്പോൾ കൂടാം, ചിലപ്പോൾ ഇത്രയും ആവശ്യം വന്നെന്നും വരില്ല. അപ്പോൾ അത് നമ്മളെടുക്കുന്ന മൈദയുടെയും ഇൻഗ്രീഡിയൻസിൻ്റെയൊക്കെ കണക്കനുസരിച്ചിരിക്കും. അപ്പോൾ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് ഒരു പാത്രത്തിലേക്ക് പഞ്ചസാര ആദ്യം ഇട്ട് കൊടുക്കാം, എന്നിട്ട് അതിൽ എണ്ണ ഒഴിക്കാം. എണ്ണ ഒഴിച്ചിട്ട് അത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. പഞ്ചസാര പൊടിക്കേണ്ട ആവശ്യമൊന്നുമില്ല, അത് നാലാലും ഞങ്ങൾ ചേർന്നോളും. ഇനി ഇതിനകത്തേക്ക് എന്ത് ചെയ്യുന്നു, മൈദ ഇടുന്നു. മൈദ കുറേശ്ശെയായിട്ട് ഇട്ടിട്ട് വേണം മിക്സ് ചെയ്ത് കൊടുക്കേണ്ടത്. ഇനി ബാക്കി മൈദ കൂടെ ചേർക്കാം. എന്ത് ചെയ്തു, മൈദയും എണ്ണയും പഞ്ചസാരയും കൂടെ മിക്സ് ചെയ്ത് വച്ചിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് നമ്മൾ എടുത്ത് വച്ചിരിക്കുന്ന തേങ്ങ ഇട്ട് കൊടുക്കാം. അപ്പോൾ തേങ്ങ വറുക്കാതെ നമ്മൾ തിരികെ അതേപോലെയാണ് ഇടുന്നത്. ഇനി ഇതിൽ അല്പാൽപ്പം പാലൊഴിച്ചിട്ട് കുഴച്ചെടുക്കണം. ഇപ്പോൾ കുഴച്ചെടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് ചപ്പാത്തി മാവിൻ്റെ ആ ഒരു പരുവത്തിലാണ്, എന്നാൽ അത്രയ്ക്ക് അങ്ങോട്ട് മൃദുവായിട്ട് കുഴച്ചെടുക്കേണ്ട. ഒരല്പം കട്ടിയായിട്ട്, അതായത് വെള്ളത്തിൻ്റെ അംശം ഒരല്പം കുറഞ്ഞ് നിന്നിട്ട് കുഴച്ച് എടുത്താൽ മതി. അപ്പോൾ വെള്ളം ചേർക്കരുത്, പാലൊഴിച്ച് മാത്രമേ കുഴക്കാവൂ. ഞാൻ പറഞ്ഞത് കുഴച്ചെടുക്കുന്ന മാവിലെ വെള്ളമയമാണ് ഉദ്ദേശിച്ചത്, അത് ചപ്പാത്തി മാവിൻ്റെ അത്രയ്ക്ക് അങ്ങോട്ട് ഇതാവണ്ട. കുറച്ചുകൂടെ ഒന്ന് ഹാർഡായിട്ട് കുഴച്ച് എടുക്കണം, ഒഴിച്ചിട്ട് കുഴച്ചെടുക്കാം വെള്ളം ചേർക്കാതെ. ഇപ്പോൾ ഇത് നല്ല ഹാർഡായിട്ട് കുഴച്ച് വച്ചിട്ടുണ്ട് നമ്മളെടുത്ത ഇൻഗ്രീഡിയൻസ് എല്ലാം കൂടെ ചേർത്തിട്ട്. ഇനി ഇഡ്ഡലി തട്ടിലാണ് ഞാനിത് ചെയ്യുന്നത്. അപ്പോൾ ഇഡ്ഡലി തട്ടിൽ നേരത്തെ ഒരു അമൃതം പൊടി കേക്ക് അടിപൊളിയായിട്ട് ചെയ്തിരുന്നു. അപ്പോൾ അത് കാണാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ ആ റെസിപ്പി നോക്കിയിട്ട് ഇഡ്ഡലി തട്ടിൽ വളരെ ഈസി ആയിട്ട് നമുക്ക് വെള്ളമൊന്നും ഇഡ്ഡലി കൂട്ടത്തിൽ ഒഴിക്കാതെ തന്നെ വേവിച്ചെടുക്കാൻ പറ്റുന്ന ഒരു അമൃതം പൊടി കേക്കിൻ്റെ റെസിപ്പി ഞാൻ ഇട്ടിരുന്നു. അപ്പോൾ അത് നോക്കണം. അതുപോലെ കുക്കീസ്, ഇതെല്ലാം നമുക്ക് ഇഡ്ഡലി കൂട്ടത്തിൽ തന്നെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും. അതിൻ്റെ റെസിപ്പീസ് എല്ലാം ഞാൻ ഇട്ടിരുന്നു. അതുപോലെ തന്നെ ഇപ്പോൾ എന്ത് ചെയ്യുന്നു, ഇഡ്ഡലി തട്ടിൽ എണ്ണ തേച്ചതിന് ശേഷം ഇതിൽ ഓരോ അറയിലായിട്ട് നമുക്കിത് കുക്കീസിൻ്റെ ഷേപ്പിൽ റെഡിയാക്കി വയ്ക്കാം. ഇപ്പോൾ കൈക്കകത്ത് വെച്ചിട്ട് നമ്മൾ ചെറുതായിട്ട് ഇപ്പോൾ ഓരോ ബോൾസായിട്ട് എടുത്തിട്ട് കയ്യിൽ വെച്ച് കുക്കീസിൻ്റെ ഷേപ്പിൽ ചെറുതായിട്ടൊന്ന് പരത്തി ഇതിലെല്ലാം റെഡിയാക്കി വയ്ക്കാം. തട്ടിൽ എണ്ണ തടവിയിട്ട് ഇതുപോലെ കയ്യിൽ വെച്ച് ചെറിയൊരു കുക്കീസിൻ്റെ ഷേപ്പ് ആക്കിയിട്ട് ഇഡ്ഡലി തട്ടിലേക്ക് വെച്ചു കൊടുത്താൽ മതി. അപ്പോൾ അല്പം ഒന്ന് പരത്തി, അപ്പോൾ ഒരു ബോൾ പോലെ ആക്കിയിട്ട് അത് കയ്യിൽ വെച്ച് എന്ത് ചെയ്യുന്നു, ഉള്ളം കയ്യിൽ വെച്ചിട്ടൊന്ന് പ്രസ് ചെയ്ത് ഒരു ചെറിയ കുക്കീസിൻ്റെ ഷേപ്പിലാക്കി ഇതിലേക്ക് വെച്ചു കൊടുക്കാം. ഇനി ഇഡ്ഡലി തട്ട് ഇഡ്ഡലി കൂട്ടത്തിൽ എണ്ണ ഒഴിക്കാതെ ഇഡ്ഡലി, അപ്പോൾ ഓരോ തട്ടായിട്ടേ വയ്ക്കുന്നുള്ളൂ, കാരണം ഇത് അടിയിലുള്ള തട്ട് പെട്ടെന്ന് കരിഞ്ഞു പോകും. അതുകൊണ്ട് ഓരോ ഒരു തട്ട് വെച്ചിട്ട് ചെയ്താൽ മതി, അതാണ് നല്ലത്. അപ്പോൾ ഇഡ്ഡലി തട്ടിലേക്ക് വെച്ചു കൊടുക്കാം.
കുറച്ചെടുത്തിട്ട് അടച്ചു കൊടുക്കാം. കേസ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഈ തേങ്ങാ ബൺ നമ്മൾ ചെയ്യുന്ന സമയത്ത് ഒരു ചെറിയ ടിപ്പ് പറഞ്ഞു തരാം. ഇപ്പോൾ നമ്മുടെ ഇഡ്ഡലിക്കുട്ടം എന്ന് പറയുന്നത് ആദ്യം നമ്മൾ ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒന്ന് ചൂടായ സമയത്താണ് ഇഡ്ഡലി തട്ടിലേക്ക് നമ്മളിത് റെഡിയാക്കിയിട്ട് കുട്ടത്തിലേക്ക് വയ്ക്കുന്നത്. അപ്പോൾ തീ കുറച്ച് വയ്ക്കണം. ഇനി നിങ്ങൾ കുറച്ച് വയ്ക്കാൻ മറന്നുപോയി ഇതിൻ്റെ അടിവശം കരിയുന്നു എന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് എന്ത് ചെയ്താൽ മതി, മറിച്ച് അതായത് ഒരു സ്പൂണ് വെച്ച് പതിയെ ഒന്ന് ഇളക്കി തിരിച്ച് വെച്ച് കൊടുത്താൽ മതി. അപ്പോൾ അതൊരു ടിപ്പായിട്ട് പറഞ്ഞു തരുന്നതാണ്. നമ്മൾ ചൂട് ബാലൻസ് ചെയ്യാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ ഇത് അടിഭാഗം ഒന്ന് വെന്ത് വരുന്ന ഒരു ടൈമിൽ എന്ത് ചെയ്യണം, ഒരു 10 മിനിറ്റൊക്കെ കഴിഞ്ഞതിന് ശേഷം പതുക്കെ ഒരു സ്പൂണ് കൊണ്ട് ഇതിനെ പതുക്കെ ഇളക്കി, ദോശയൊക്കെ നമ്മൾ ഇളക്കുന്നത് പോലെ പതുക്കെ ഒന്ന് സ്പൂണ് വെച്ച് ഇളക്കിയിട്ട് തിരിച്ച് വെച്ച് കൊടുത്താൽ മതി. അതേ തട്ടെ അറയിൽ തന്നെ തിരിച്ച് വെച്ച് കൊടുത്താൽ മതി. ഇപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. സിമ്പിളായിട്ടുള്ള റെസിപ്പിയാണ്. നമ്മൾ പെട്ടെന്ന് എടുക്കാൻ പറ്റുന്ന ഇൻഗ്രീഡിയൻസൊക്കെ ഇതിൽ ചേർത്തിട്ടുള്ളൂ. അപ്പം ചെയ്ത് നോക്കിയിട്ട് എന്ത് ചെയ്യാം, നിങ്ങളുടെ അഭിപ്രായങ്ങളും എല്ലാം കമൻ്റ് അറിയിക്കണം. അതുപോലെ ലൈക്ക് ചെയ്യണം, പിന്നെ ഷെയർ ചെയ്യണം നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും എല്ലാം ഷെയർ ചെയ്യണം. കാരണം നമ്മളിപ്പോൾ ഏറ്റവും സിമ്പിളായിട്ടുള്ള റെസിപ്പീസ് ആയിരിക്കും പെട്ടെന്ന് എന്ത് ചെയ്യാം മനസ്സിലാക്കാൻ പാടുള്ളത്. അപ്പോൾ അങ്ങനെയുള്ള റെസിപ്പീസൊക്കെ വരുമ്പോൾ എന്ത് ചെയ്യാം, ഷെയർ ചെയ്ത് കൊടുക്കുകയും നിങ്ങളത് ട്രൈ ചെയ്ത് നോക്കുകയും വേണം. പിന്നെ ഞങ്ങളുടെ വീഡിയോസ് എല്ലാം ഒരുപാട് പ്രയോജനപ്പെടുന്ന വീഡിയോസൊക്കെയാണ് ഞങ്ങൾ എന്ത് ചെയ്യുന്നത്, ചാനലിടുന്നത്. അപ്പോൾ അത് സെർച്ച് ചെയ്ത് നോക്കി കണ്ടിട്ട് അതിൻ്റെ അഭിപ്രായങ്ങൾ നിർദ്ദേശങ്ങളെല്ലാം അറിയിക്കുകയും ലൈക്ക് ചെയ്യാനും ഒക്കെ മറക്കരുത്. അതുമാത്രമല്ല സബ്സ്ക്രൈബ് ചെയ്തിട്ട് അതിനെന്ത് ചെയ്യാം, ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് ഓൾ എന്നുള്ള ഓപ്ഷൻ കൊടുത്തു കഴിഞ്ഞാൽ ഇതുപോലുള്ള അടിപൊളി റെസിപ്പീസിൻ്റെ പച്ചക്കറി തോട്ടത്തിലെ വളപ്രയോഗങ്ങളും ടിപ്സുകളും കാര്യങ്ങളെല്ലാം എന്ത് ചെയ്യും, അതിനകത്ത് വീഡിയോസായിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുമല്ലോ അല്ലേ. അപ്പോൾ എല്ലാവർക്കും താങ്ക് യു.